ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അസ്സലാമു അലൈക്കും. എന്തെല്ലാവരും വിശേഷമൊക്കെ? ഞാൻ ഇന്ന് പഴം കൊണ്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നത്. എല്ലാവരും ഉണ്ടാക്കുന്ന റെസിപ്പി ആയിരിക്കും നമ്മൾ പഴം നിറച്ചത്. പക്ഷേ ഞാനിത് വേറൊരു മെത്തേഡിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ അധികം കോട്ടിംഗ് ഒന്നും കൊടുക്കാതെ, പക്ഷേ നമ്മൾ സാധാ ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ ടേസ്റ്റി ആയിട്ടാണ് ഉള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 4 പഴമാണ് കേട്ടോ എടുത്തത്. ഞങ്ങളിവിടെ 4 ആളാണ്, അതുകൊണ്ട് 4 പഴം എടുത്തത്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എത്രയാണോ പഴം എടുക്കുന്നത് അതിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ പഞ്ചസാര ആവശ്യത്തിന്, പിന്നെ അതേപോലെ തന്നെ cashews ആണ്, അതേപോലെ റൈസിൻസ് യൂസ് ചെയ്യുക. പക്ഷേ ഇവിടെ മക്കൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് അവൽ, ഒരു 2 ടേബിൾ സ്പൂൺ അവൽ. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ജീരകം, ചെറിയ ജീരകമല്ലേ, അതും ഏലക്കായും കൂടെ പഞ്ചസാരയിലിട്ട് പൊടിച്ചതാണ്. പിന്നെ നെയ്യ് വേണം. പിന്നെ അതേപോലെ നമ്മൾ ചെറിയൊരു കോട്ടിങ് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മൈദപ്പൊടിയാണിത്. അപ്പം മൈദേൻ്റെ അളവ് എന്ന് വെച്ചാൽ നമ്മൾ എത്ര പഴമാണോ എടുക്കുന്നത് അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള അളവെടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഇതെടുത്തത് 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൈദപ്പൊടി നമ്മളൊന്ന് കലക്കിയെടുക്കണം. കലക്കിയെടുക്കാന്ന് വെച്ചാൽ നല്ല തിക്ക് പേസ്റ്റ് ആയിട്ട് വേണം കലക്കിയെടുക്കാനായിട്ട്. അപ്പം കുറച്ച് വെള്ളം ഒഴിക്കുക. സാധാ നോർമൽ വാട്ടറാണ്, അത് ഒഴിച്ചിട്ട് നമ്മൾ കട്ടിയുള്ളൊരു പേസ്റ്റ് ആക്കിയിട്ട് വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അധികം വാട്ടറി ആയി പോകരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. മിക്സ് ചെയ്തിട്ട് ലംസ് ഒന്നും ഇല്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കുക. നമ്മൾ അതിൻ്റെ മുകളിൽ എന്താ പറയുക, ഒരു പേസ്റ്റ് പോലെ തേച്ച് കൊടുക്കാനാണ്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കാം. അത് വേണമെന്നില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഒത്തിരി ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷുഗറും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടാൽ മനസ്സിലാവുന്നില്ലേ, ആ ഒരു എന്താ പറയുക, ഒരു പേസ്റ്റ് പോലെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇത് ആദ്യം ഉണ്ടാക്കി വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, പഴംപൊരിക്ക് ഒക്കെ മാവ് ഉണ്ടാക്കി വെക്കുമ്പോൾ കുറച്ച് മുന്നേ ഉണ്ടാക്കി വെക്കുമല്ലോ, അപ്പോൾ അതേപോലെ ഇത് ഫസ്റ്റ് ഇത് പ്രിപ്പയർ ചെയ്ത് അങ്ങ് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് പഴം തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുവിലൊന്ന് കീറി കൊടുക്കണം. നമ്മൾ എന്തെങ്കിലും ഒരു നൈഫ് ഉപയോഗിച്ചിട്ട് മുകൾ ഭാഗം ഒന്ന് ജസ്റ്റ് കീറി കൊടുക്കുക. പിന്നെ കുറച്ച് ഉള്ളോട്ട് കീറി കൊടുക്കണം. അടിഭാഗത്തേക്ക് മുറിഞ്ഞു പോവുകയും ചെയ്യരുത് കേട്ടോ. എന്നിട്ട് നമ്മളൊരു വിരൽ വെച്ചിട്ട് അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നില്ലേ, അതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കീറി കൊടുത്താൽ മതി. അപ്പം നമ്മൾ എന്താ പറയുക, നമ്മളൊരു പേഴ്സൊക്കെ പോലെ ഒരു നല്ലൊരു ഹോള് ആയി കിട്ടും. അപ്പോൾ അതേപോലെ നമുക്ക് എന്താ ചെയ്യുക, ബാക്കി എല്ലാ പഴവും അങ്ങനെ തന്നെ ആക്കിയെടുക്കുക. പിന്നെ അത് കീറുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കത്തി അടിഭാഗത്തേക്കായി പോകരുത്. കാരണം മറ്റേ ഭാഗം കൂടെ കീറിപ്പോയാൽ നമ്മൾ അതിൽ ഈ മസാല ഫില്ല് ചെയ്യുന്ന സമയത്ത് അത് ബാക്ക് ഭാഗത്ത് കൂടി പുറത്തായി പോകും. അപ്പോൾ അതുകൊണ്ടാണ്, ഇനി ആയാലും കുഴപ്പമൊന്നുമില്ല, അപ്പം നമ്മൾ അവിടെയും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. പക്ഷേ അതിന് സേഫ് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ചിലരൊക്കെ കാണാം ഒരു 2-3 ഭാഗത്ത് ഇതേപോലെ ചെറിയ ഹോളിട്ടിട്ട് അതിലൊക്കെ മസാല ഫില്ല് ചെയ്യുന്നത് കാണാം. പക്ഷേ ഇത് ഇങ്ങനെ തന്നെ ഫില്ല് ചെയ്താൽ തന്നെ നമുക്ക് ലാസ്റ്റ് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അത്യാവശ്യത്തിന് ഇതിൽ മസാല ഫില്ലായി കിട്ടും. അത്യാവശ്യം നല്ല ഹോളാണല്ലോ. ഇപ്പോൾ അതാ ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയെടുത്ത നെയ്യാണ് കേട്ടോ. ഇനി നെയ്യൊന്ന് മെൽറ്റായി വരട്ടെ. അതിലേക്ക് നമ്മൾ കാഷ്യൂസ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ബദം വേണം, ബദം യൂസ് ചെയ്യാം. ഇനി അതല്ല റൈസിൻസ് യൂസ് ചെയ്യുക, ഒക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ മക്കൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ഉപയോഗിക്കാത്തത്. ഇപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അവിൽ വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഞാൻ അവിൽ യൂസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു എന്താ പറയുക, കടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റ്, അതിനാട്ടോ അവിലിട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങേൻ്റെ ഒക്കെ അളവ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു 1 കപ്പാണ് ഞാൻ എടുത്തത്. അതായത് 4 പഴം നിറയ്ക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ എടുക്കുന്നത്, പഴം എടുക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടിയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം നിങ്ങൾക്ക്. പിന്നെ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ, 1 കപ്പിലേക്ക് 2 ടേബിൾ സ്പൂണൊക്കെ അവലിട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് നമുക്ക് കടിക്കാനൊക്കെ കിട്ടും. പിന്നെ അതൊന്ന് ജസ്റ്റ് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് പിന്നെ അതിൻ്റെ നിറമൊന്നും മാറാനൊന്നും നിൽക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം. അധികം കളറ് മാറുക അല്ലെങ്കിൽ അധികം ഡ്രൈ ആയി പോവുകയോ ചെയ്താൽ ഷുഗർ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഷുഗർ മെൽറ്റായി കിട്ടില്ല. ഇനി അഥവാ നിങ്ങൾക്ക് അങ്ങനെ വന്നാൽ, എനിക്കൊക്കെ ചില സമയത്ത് നമ്മൾ അടുപ്പിൽ വെച്ച് എങ്ങോട്ടെങ്കിലും പോകുക, ആ ഒരു സമയത്ത് അങ്ങനെയൊക്കെ വരലുണ്ട്. അപ്പോൾ അങ്ങനത്തെ സമയത്ത് നിങ്ങൾ ഒത്തിരി 1 ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് ഉറ്റിച്ച് കൊടുത്താൽ മതി.
ഇനി അല്ലെങ്കിൽ നമ്മൾ സാധാരണ നോർമലി ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് നമുക്ക് അതിലേക്ക് എന്ത് ചെയ്യുക, ഷുഗർ ഇട്ട് കൊടുക്കുക. അപ്പോൾ മെൽറ്റായി കിട്ടും. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ആ പൊടിയില്ലേ, ജീരകവും അതേപോലെ തന്നെ ഏലക്കായൻ്റെയും പൊടി, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചെറിയ തീയിൽ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ കണ്ടില്ല, അതിൽ ആ വെള്ളമൊക്കെ ഇറങ്ങി വന്നു. കാരണം പഞ്ചസാര മെൽറ്റായിട്ടുള്ള വെള്ളമാണ്, അതൊക്കെ ഇറങ്ങി വന്ന് ഈ ഒരു വെള്ളമായിട്ട് എന്താ പറയുക, പിന്നെ ഇത് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് ഇറക്കി വെക്കാം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ വാട്ടർ ആവാതെ ഇറക്കി വെച്ചാൽ നമ്മൾ ആ ഫില്ല് ചെയ്യുന്ന സമയത്ത് അതിൽ നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതാണെങ്കിൽ നമുക്ക് അതിലിങ്ങനെ നിറയ്ക്കാൻ നല്ല സുഖം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കി എടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഞാനത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊക്കെ ഈ ഒരു പഴത്തിൻ്റെ ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്പൂൺ എടുത്തിട്ട്, ഞാൻ കൈ കൊണ്ടാണ് സാധാരണ നിറയ്ക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്പൂൺ കൊണ്ട് നിറച്ചത്. കൈ കൊണ്ടും നിറച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്പൂൺ ഇങ്ങനെ ഒന്ന് അമ്പിച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലേ ഇതിൽ കൂടുതൽ ഫില്ലിങ്സ് നിറഞ്ഞു കിട്ടുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച പേസ്റ്റ് നമ്മൾ എന്താ പറയുക, ഒരു ഒട്ടിക്കുന്ന പോലെ അതങ്ങ് പേസ്റ്റ് ചെയ്തിട്ട് അതങ്ങ് അടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എങ്ങനെ ചെയ്യുന്നതെന്ന്. അതേപോലെ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. ഇനി ഞാനൊന്ന് കൈ വെച്ച് എങ്ങനെ ചെയ്യാമെന്നുള്ളത് കാണിച്ചു തരാം. കൈ വെച്ച് ചെയ്യാനാട്ടോ നമുക്ക് സിമ്പിൾ. കുറച്ച് മാവെടുത്തിട്ട് ഒരു എന്താ പറയുക, ഒന്ന് റോൾ ചെയ്യുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് ഫില്ലായി കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് കൂടുതൽ ഫില്ല് ചെയ്ത് എടുക്കുകയും ചെയ്യാം ഇങ്ങനെ കൈ വെച്ച് ചെയ്യുന്ന സമയത്ത്. സ്പൂൺ കൊണ്ട് ഇത്രയും കൂടുതലായിട്ട് ഫില്ല് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഒക്കെ ചെയ്ത പോലെ തന്നെ ആ മാവ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതെങ്ങനെ വെച്ച് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആ ഫില്ല് ചെയ്ത ഭാഗമല്ലേ, ആ ഭാഗം അടിഭാഗത്തായി ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. സിമ്പിളാണ് കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗം ആദ്യം നമുക്കൊന്ന് മുരിച്ചെടുക്കുക. ആ ഭാഗം ആദ്യം മുരിച്ചെടുത്താൽ പിന്നെ ഫില്ലിങ്സ് ഒന്നും പുറത്ത് പോകില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഭാഗം ജസ്റ്റ് ഒന്ന് അവിടെ. പിന്നെ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് കുറേ ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുക. അത് മുങ്ങി പൊരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ മറിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. കൂടുതൽ ഓയിൽ തന്നെ ഒഴിച്ച് കൊടുത്ത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിത് ഫുൾ കവേർഡ് അല്ലല്ലോ കോട്ടിങ്. അങ്ങനെ കവേർഡ് കൊടുക്കുന്ന സമയത്ത് നമ്മളങ്ങനെ മൊത്തമായിട്ട് ഓയിൽ ഒഴിച്ച് പൊരിച്ചെടുത്താൽ മതിയല്ലോ. അപ്പം ഇത് എന്താ പറയുക, അത്രയും ഓയിൽ ഫ്രൈ ചെയ്യാത്തതുകൊണ്ട് അത്രയും ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അതുമല്ല മറ്റേതിനേക്കാളും നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ടേസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല. ഇപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് മറിച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുത്തതാണ്. ഇപ്പോൾ ഇതാ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഈ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ മാറ്റി വെച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ എപ്പോഴും പറയും പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ചൂടാണ്, എനിക്ക് എടുക്കാൻ ഭയങ്കര പ്രയാസമുണ്ട്. എന്നാലും ഞാൻ വേഗം കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ എത്രത്തോളം ഫില്ലിങ്സ് ആയി എന്നുള്ളതൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. എന്താ കണ്ടില്ലേ, നല്ല അത്യാവശ്യം ഫില്ലിങ്സ് തന്നെ നമ്മൾ ഉണ്ടോ, നന്നായിട്ട് ഫില്ലിങ്സ്. നമുക്ക് ഈ ഒരു പഴം കഴിക്കാൻ പറ്റുന്ന അത്രയും ഫില്ലിങ്സ് ഇതിൽ ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പഴം ഫില്ല് ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അത്യാവശ്യം നന്നായിട്ട് ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ താങ്ക് യു, ബൈ.